ഇങ്ങനെ തന്നെയാണ് നടക്കുക? ഇങ്ങനെ സ്പീഡിൽ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, സ്പീഡ് നടക്കുന്നത് ബുദ്ധിമുട്ടുണ്ട്. ആ, ഇപ്പം ഇങ്ങനെ നടക്കുമ്പോൾ പെയിൻ വരുന്നുണ്ടോ? അവിടെ ചെറുതായിട്ട് ആണല്ലേ? ആ, ഓക്കെ. ഇത് കുനിയാട്ടെ ഇതിലൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അതൊക്കെ അത് മടങ്ങൂല. അറിയാൻ പറ്റും. ഇവിടെ ഇപ്പൊ കറക്റ്റ് പെയിൻ വെക്കാം. ഇവിടെ ഇങ്ങോട്ടാണ് പ്രശ്നം. എങ്ങനെ തന്നായിരിക്കും നടത്തും? ഉഷാറാണ്. നിങ്ങൾ എത്ര വർഷം? 5 വർഷം. 5 വർഷം. ഇപ്പൊ എങ്ങനെ അന്ന് വന്ന് ഇന്നേക്കുള്ള വ്യത്യാസം? അന്ന് നടക്കാൻ കഴിയില്ല. ഒരു കാലം വലുത്, ഒരു കാലം ചെറുതായിരുന്നു. സുഖമായി. അപ്പൊ ഇത് കംപ്ലീറ്റ് ആയി. ഓക്കെ. ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ? ഓക്കെ. പക്ഷെ പിന്നെ ഉണ്ടാവുന്നല്ലേ? ഇപ്പൊ ഓക്കെ അല്ലേ? ഓക്കെ, എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഓക്കെ.